ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ബീഗംസ് വേൾഡ്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ പുതിയൊരു ഡിഷുമായിട്ടാണ് വന്നത്. നമുക്ക് തവയിൽ എങ്ങനെ ബർഗർ ഉണ്ടാക്കാം. അപ്പോൾ മക്കളൊക്കെ ബർഗർ വേണമെന്ന് പറയുമ്പോൾ നമുക്ക് ബണ്ണ് വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് നമുക്ക് ആവശ്യമായത് കുറച്ച് സവാള, കാബേജ്, മല്ലിയില, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ബണ്ണ്, പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഉടയ്ക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതേപോലെ ഒരു പോട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഈ സവാള, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിയില, കാബേജ് ഇതെല്ലാം ഒന്ന് ഫസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ചൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കണേ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. എല്ലാം കൂടെ ഇട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് നല്ലോണം വെന്ത് ഉടച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. അത് നമ്മളെത്ര ബർഗർ ഉണ്ട് എന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടും ചെയ്യുക, കുറയ്ക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇളക്കുമ്പോൾ നോക്കുക അതിൽ എരിവും ഉപ്പും ഒക്കെ ഉണ്ടോ എന്നുള്ളത്. കുറവാണെങ്കിൽ ഒക്കെ ചേർത്ത് കൊടുക്കണം. നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് നമുക്ക് എത്ര ബർഗർ ഉണ്ട് വെച്ചാൽ അത്ര ഉരുളകളാക്കി ഉരുട്ടിയെടുക്കണം. അപ്പം ഞാനൊരു 6 ബണ്ണാണ് എടുത്തത്. അപ്പോൾ ഇത് ഞാൻ ഇതൊരു 6 ഉരുളാക്കി ഉരുട്ടി വെച്ചത്. പിന്നെ നമുക്ക് കുറച്ച് സവാള, തക്കാളി, മല്ലിയില, പിന്നെ നമ്മുടെ അടുത്ത് എന്തൊക്കെ വെജിറ്റബിൾ ഉണ്ട് വെച്ചാൽ നമുക്ക് അതൊക്കെ വെക്കാം. കക്കിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ക്യാപ്സിക്കൊക്കെ. അങ്ങനെ നമ്മൾ ഇതിൽ നിന്നൊരു ബോൾ എടുത്തിട്ട് ബണ്ണ് നടു മുറിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കും. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ എരിഞ്ഞു വെച്ച സവാള, തക്കാളി, മല്ലിയില, പിന്നെ വേറെ എന്തെങ്കിലും വെജിറ്റബിൾ നിങ്ങൾക്ക് വെക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അതെല്ലാം വെക്കട്ടോ. നമ്മൾ ആ മുറിച്ച് വെച്ച ഒരു ഭാഗം കൊണ്ട് ഇങ്ങനെ നല്ലവണ്ണം പ്രസ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ നമുക്ക് മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുത്തു. പിന്നെ നമുക്ക് ഇതേപോലൊരു തവ വെക്കണം. അതിൽ ഞാൻ ബട്ടറാണ് ഇട്ടുകൊടുത്തത്. ഒരു തവയിൽ നമുക്ക് എത്ര ബണ്ണ് വെക്കാൻ പറ്റും അത്ര ബണ്ണ് വെക്കാം. പക്ഷെ നമുക്ക് തിരിച്ചിടാനുള്ള ഒരു സ്പേസ് ഉണ്ടാവണം. ഞാനിതിൽ 3 വെക്കുന്നത്. നമ്മളിങ്ങനെ വിചാരിക്കും ബർഗർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പണിയാണ് എന്നൊക്കെ. ഇതൊക്കെ പെട്ടെന്ന് കുട്ടികളൊക്കെ എന്തെങ്കിലും നമുക്ക് ബർഗർ വേണം എന്നൊക്കെ ഇങ്ങനെ ഒരു പൂതി പറയുമ്പോൾ ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
നല്ല ഗോൾഡൻ കളർ ആയിട്ട് നല്ല ക്രഞ്ചി ആയിട്ടുള്ള ബർഗറാണ് നല്ല ടേസ്റ്റ് ആണ് ഇത് കണ്ടാൽ തന്നെ നമുക്ക് ഇങ്ങനെ കഴിക്കാൻ തോന്നും നമ്മൾ ഇത് മുഴുവനായിട്ട് ചെയ്തെടുത്തു ഇനി നമുക്ക് ഇത് സർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം സർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റി ഇനി ഞാൻ ഇത് ലേസ് കൊണ്ടാണ് ഗാർണിഷ് ചെയ്തെടുക്കുന്നത് അപ്പോൾ ലേസിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ ഒരു വീഡിയോസിൽ ഇടാം കേട്ടോ അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇത് ഒരേപോലെ ഇഷ്ടപ്പെടും ഉറപ്പാണ് ഇഷ്ടപ്പെടും എന്നുള്ളത് അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക ഫസ്റ്റ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അതിൻ്റെ അടുത്തൊരു കുഞ്ഞു ബെൽ ഐക്കൺ കൂടി ഉണ്ട് അതുകൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ